എല്ലാവർക്കും നമസ്കാരം. ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കോക്കോണിക്സ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറക്കിയ, അതായത് മാർച്ച് മാസത്തിൽ പുറത്തിറക്കിയ അവരുടെ എക്സ്ട്രീം എന്ന് പറയുന്ന ഒരു അടിപൊളി ലാപ്ടോപ്പാണ്. നമുക്കിതിൻ്റെ വിശേഷങ്ങളെല്ലാം അൺബോക്സ് ചെയ്തതിനു ശേഷം എന്താണെന്ന് നോക്കാം. ഒരു ബാക്ക് പാക്ക് വരുന്നുണ്ട്. ഒരു കോക്കോണിക്സിൻ്റെ ബ്രാൻഡിങ്ങിട്ടുള്ള ഒരു ബാക്ക് പാക്ക് വരുന്നുണ്ട്. ബ്രാൻഡിങ്ങിൻ്റെ നിയമത്തിലുള്ള ഒരു ബാക്ക് പാക്ക് വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ ഒരു ഇന്നർ ബോക്സിലാണ് നമ്മുടെ ലാപ്ടോപ്പ് ഇരിക്കുന്നത്. ക്ലോത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു ക്ലോത്ത് ഉണ്ട്. പിന്നെ ചാർജിങ് അഡാപ്റ്റർ, ഇതാണ് നമ്മുടെ ലാപ്ടോപ്പ്. പറയാതിരിക്കാൻ വയ്യ, സ്ലിം ഡിസൈനാണ്. വെയിറ്റ് ഒന്നുമില്ല, ഈസി ഹാൻഡിലിംഗ് ആണ്. നമുക്ക് കയ്യിലൊക്കെ ഒരു ബുക്ക് കൊണ്ടുപോകുന്ന ലാഭത്തിൽ കൊണ്ടുപോകാം. അത്രയ്ക്ക് സ്ലിമ്മും വെയിറ്റും ഇല്ലാത്തൊരു മോഡലാണ്. നമുക്കിതൊന്ന് ഓൺ ചെയ്ത് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും നോക്കാം. ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ വരുന്നത് സൈഡിലാണ്. സൈഡിലേക്കാണ് വരുന്നത്. റാമിൻ്റെ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഓൺബോർഡ് റാം ഒരു 8 GB DDR4 16 GB വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റാം സ്ലോട്ടും ഉണ്ട്. ഇത് കൊക്കോണിക്സിൻ്റെ എക്സ്ട്രീം HA73 എന്ന് പറയുന്ന മോഡലാണ്. ഇതിൻ്റെ പ്രോസസ്സറിൻ്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇതിന് കരുത്ത് പകരുന്നത് ഇൻ്റലിൻ്റെ കോർ i7 10th ജനറേഷൻ പ്രോസസ്സറാണ്. നല്ല അടിപൊളി പെർഫോമൻസ് ഉള്ള ഒരു പ്രോസസ്സറാണ് i7 10th ജനറേഷൻ എന്ന് പറയുമ്പോൾ. ഇതിൻ്റെ ഡിസ്പ്ലേ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്നത് 14 ഇഞ്ചിൻ്റെ ഫുൾ HD IPS ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. ഒരു അടിപൊളി ഡിസ്പ്ലേ തന്നെയാണ്. അതുപോലെ ഈ ഡിസ്പ്ലേക്ക് ഒരു പ്രത്യേകത ഉള്ളത് എന്തെന്ന് വെച്ചാൽ ഇതിൽ NTSC LCD ആണ് വരുന്നത്. ലെവൽ 72% വരുന്ന ഒരു NTSC ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കളറിങ്ങും കാര്യങ്ങളൊക്കെ ഒരു സൂപ്പറായിരിക്കും. അത് നമുക്ക് നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ കറക്റ്റ് അത് അറിയാൻ പറ്റൂ. അതായത് ഒരു LED ഡിസ്പ്ലേ ഉള്ള മൊബൈൽ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് ആ ഒരു ദൃശ്യാനുഭവം ഇതിൽ നിന്നും കിട്ടും. പിന്നെ ഇതിൻ്റെ ഗ്രാഫിക്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇൻ്റലിൻ്റെ UHD ഗ്രാഫിക്സ് ആണ്. നെക്സ്റ്റ് ഇതിൻ്റെ പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ DC ഇൻ, HDMI, USB 3.0, ഒരു C ടൈപ്പ് USB, അത് ചാർജിങ് ഇൻപുട്ടും സപ്പോർട്ടാണ്. പിന്നെ വരുന്നത് റൈറ്റ് സൈഡിൽ USB 3.0, 3.5 ആഡിയോ, മൈക്രോ SD കാർഡ് സ്ലോട്ട്. കണക്ടിവിറ്റിയുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ഡ്യുവൽ ബാൻഡ് വൈഫൈ ഉണ്ട്. ലേറ്റസ്റ്റ് വെർഷൻ ബ്ലൂടൂത്ത് ആണ് ഇതിനുള്ളത്. ഇതിൻ്റെ കീബോർഡ് നോക്കുകയാണെങ്കിൽ ഒരു ബാക്ക് ലൈറ്റോട് കൂടിയ ഒരു കീബോർഡ് തന്നെയാണ് ഇതിൽ കമ്പനി ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ് മിലിറ്ററി സ്റ്റാൻഡേർഡ് ലഭിച്ച, അതായത് അംഗീകാരം കിട്ടിയ ഒരു മോഡലാണിത്. അതായത് MIL-STD 810G എന്ന് പറയുന്ന ഒരു മിലിറ്ററി സ്റ്റാൻഡേർഡ് ലഭിച്ച മോഡലാണ്. ഇതിൻ്റെ ക്യാമറയിൽ ഫേസ് അൺലോക്ക് ഫീച്ചറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നമുക്ക് 180 ഡിഗ്രി വരെ മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഹിഞ്ചസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റോറേജ് സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് 500 GB M.2 SSD ആണ് ഇതിൽ ഡിഫാൾട്ടായിട്ട് വരുന്നത്. നമുക്ക് വേറൊരു ഇൻ്റർഫേസ് കൂടെ ഉണ്ട്, M.2 SATA ഇൻ്റർഫേസ് കൂടെ ഇതിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു SSD ഇതിൽ ആഡ് ചെയ്യാം. ഇതിൻ്റെ ബൂട്ടിംഗ് ടൈമൊക്കെ വളരെ കുറവാണ്. വളരെ വേഗം നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ബൂട്ടായിട്ട് വോയിസിലേക്ക് കടക്കുന്നതാണ്. എൻ്റെ ഇരിക്കുന്ന വെർഷൻ ഇത് വിൻഡോസ് പ്രൊഫഷണൽ ആണ് എൻ്റെ ഇരിക്കുന്നത്. ഇതിൻ്റെ ചാർജർ വരുന്നത് 19 വോൾട്ട് 3.42 ആംപിയർ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് സി ടൈപ്പ് വെച്ച് വേണമെങ്കിലും ചാർജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റു ബ്രാൻഡിൻ്റെ ലാപ്ടോപ്പുമായിട്ട് ഇത് താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റേറ്റിന് കുറച്ച് ഡിഫറൻസ് തോന്നാൻ സാധ്യതയുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യുണൈറ്റഡ് സ്റ്റേറ്റ് മിലിറ്ററി സ്റ്റാൻഡേർഡ് റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു മോഡലാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് റേറ്റിന് കുറച്ച് ഡിഫറൻസ് ഒക്കെ വരുന്നത്. ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് 16.5 മില്ലിമീറ്റർ മാത്രമാണ്. ഞാൻ അത്രയ്ക്ക് അൾട്രാ സ്ലിം ഒരു മോഡലാണ്. വെയിറ്റ് എന്ന് പറയുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. 1.1 കിലോഗ്രാം മാത്രമേ ഇതിന് ഭാരമുള്ളൂ. 1.1 കിലോഗ്രാം മാത്രമേ ഇതിന് ഭാരമുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററിയുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു 14 hours ബാറ്ററി ബാക്കപ്പാണ് കമ്പനി പറയുന്നത്. ലാപ്ടോപ്പിൻ്റെ വീഡിയോ ക്വാളിറ്റിയും ആഡിയോ ക്വാളിറ്റിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.